السلام عليكم ورحمة الله. الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الكلام كلام الله وخير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ما يكون من نجوى ثلاثة إلا هو رابعهم ولا خمسة إلا هو السادسهم ولا أدنى من ذلك ولا أكثر إلا هو معهم أينما كانوا ثم ينبئهم بما عملوا يوم القيامة إن الله بكل شيء عليم. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സഹോദരീ സഹോദരന്മാരെ, സർവശക്തനായ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണേ എന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, തെറ്റായ സംസാരങ്ങളെ, അനാവശ്യമായ വർത്തമാനങ്ങളെ വിരോധിക്കുന്നതോടൊപ്പം തന്നെ വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, വഖൂലു ലിന്നാസി ഹുസ്നൻ, ജനങ്ങളോട് നിങ്ങൾ നല്ലത് പറയണമെന്ന്. ജനങ്ങളോട് നല്ലത് പറയുക എന്നതിന് ഖുർആൻ വ്യാഖ്യാതാക്കൾ കൊടുത്തിട്ടുള്ള വിശദീകരണത്തിലും ആശയത്തിലുമുള്ളത്, നല്ലത് പറയുക എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ തിന്മയിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്തുവാനും തെറ്റായ ജീവിത സാഹചര്യങ്ങളിൽ അകപ്പെട്ടു പോയവരെ നന്മയിലേക്ക് കൊണ്ടുവരുവാനുള്ള പരിശ്രമങ്ങളും വാക്കുകളും അതിൽ ഉൾപ്പെടുന്നു. അതിലേറ്റവും പ്രാധാന്യമുള്ളത് അതാണെന്ന് നമ്മളോട് നിർദ്ദേശിക്കപ്പെടുന്നുണ്ട്. സഹോദരങ്ങളെ, നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും ശക്തമായി വേരൂന്നിക്കൊണ്ടിരിക്കുന്ന ഒരു തിന്മയെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുവാനും ആ തിന്മയിൽ നിന്ന് ഈ സമൂഹത്തെ തിരിച്ചു കൊണ്ടുവരുവാൻ നമ്മൾ ഓരോ തലങ്ങളിലും ജീവിക്കുന്ന നമ്മളെല്ലാവരും നമ്മുടെ കഴിവും പരിശ്രമവും പ്രയോജനപ്പെടുത്തണം എന്ന് ഓർമ്മപ്പെടുത്തുവാനാണ് ഇങ്ങനെ ഒരു മുഖവുര പറഞ്ഞിട്ടുള്ളത്. ഏകദേശം 4000-ലധികം വരുന്ന പ്രൊഫഷണൽ കോളേജുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുമായി ഉണ്ടായ ഈ കഴിഞ്ഞ ആഴ്ചകളിൽ നമുക്കുണ്ടായ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ ഓർമ്മപ്പെടുത്തേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, മദ്യപാനത്തിന് അല്ലെങ്കിൽ ലഹരിക്ക് ഈ ഇളം തലമുറ നമ്മളൊക്കെ വിചാരിക്കുന്നതിലും കണക്കുകൂട്ടുന്നതിലും അപ്പുറം വിധേയമായി കൊണ്ടിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത. വളരെ വർഷങ്ങളോളം ലഹരി വസ്തുക്കളും
മദ്യവും ഉപയോഗിച്ചിട്ടും അതൊന്നും അവരുമായി ഏറ്റവും അടുത്തു നിൽക്കുന്നവരും അവർക്ക് പണം നൽകുന്നവരും അവർക്ക് കാവൽ നിൽക്കുന്നവരുമായ രക്ഷിതാക്കന്മാർ അറിയുന്നില്ല എന്നത് നമുക്ക് മനസ്സിലാവുന്നത് ഒരുപക്ഷെ ഇതിന്റെ ഏറ്റവും മോശപ്പെട്ട ഒരവസ്ഥയിൽ എത്തിച്ചേരുമ്പോൾ തന്റെ മകൻ ലഹരി ഉപയോഗിക്കുന്നവനാണ്, മദ്യപാനിയാണ് എന്നറിയുന്ന നിമിഷം അവർക്കുണ്ടാകുന്ന ആഘാതവും ഞെട്ടലും നമുക്ക് വാക്കുകളെ കൊണ്ട് പറയാൻ പറ്റാത്തതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ നമുക്കും മക്കളുണ്ട്. അവർ ഒരു പക്ഷേ പ്രായപൂർത്തിയായവരാവാം, ആവാത്തവരാകാം. ജീവിതത്തിന്റെ ചില സന്ദർഭങ്ങളിൽ ഞെട്ടലോടുകൂടെ നമ്മൾ അവർ മദ്യത്തിന് അടിമയായിരിക്കുന്നു, ലഹരിക്കടിമകളായിരിക്കുന്നു എന്നറിയുമ്പോൾ നമുക്കൊരു പക്ഷേ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യമായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു മുൻകൂട്ടി ഒരു അറിവും ഒരു വിവരവും രക്ഷിതാക്കൾക്കും നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്നവർക്കും പൊതുപ്രവർത്തകന്മാർക്കും എല്ലാവർക്കും ഉണ്ടാവേണ്ടതുണ്ട്. സഹോദരങ്ങളെ, നല്ല ഒരു കുടുംബത്തെ നോക്കി തെരഞ്ഞെടുത്ത് വിവാഹം കഴിഞ്ഞ് വിവാഹ ജീവിതം ആരംഭിക്കുന്ന ആദ്യ രാത്രിയിൽ തന്റെ കൂടെ ഭർത്താവായി വന്നവൻ മദ്യപാനിയാണെന്ന് അറിഞ്ഞ് പെട്ടെന്ന് തന്നെ ആരും അറിയാതെ ലക്ഷങ്ങൾ പൊടിപൊടിച്ച വിവാഹങ്ങൾ പിറ്റേന്നു തന്നെ വിവാഹമോചനത്തിലെത്തുന്ന സംഭവങ്ങൾ ഇന്ന് വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം രാത്രി ഉറങ്ങുമ്പോൾ അവന്റെ വായുടെ അടുക്കൽ മൂക്കുവെച്ച് ഉറങ്ങുന്നവർക്ക് അറിയാൻ കഴിയുന്നതുവരെ അതിനെക്കുറിച്ച് സമൂഹത്തിനോ രക്ഷിതാക്കൾക്കോ അറിയാൻ കഴിഞ്ഞില്ലെന്നത് ഏറ്റവും അപകടകരമാണ്. ഈ മദ്യപാനം കൊണ്ടും ലഹരി കൊണ്ടും ഉണ്ടാകുന്ന വിപത്ത് ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു തലത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല സുഹൃത്തുക്കൾ. ഒരു മനുഷ്യനിൽ എന്തെല്ലാം നന്മകളുണ്ടോ അതൊക്കെ മദ്യവും ലഹരിയും നശിപ്പിച്ചു കളയും. അയാളുടെ മാന്യതയെ നശിപ്പിച്ചു കളയും, അയാളെ ഒരു മോഷണത്തിന് ഉടമയാക്കും, അയാളെ ഒരു കൊലപാതകിയാക്കും, അയാളെ മാതാപിതാക്കളെ ഏറ്റവും ശക്തമായി കൈകാര്യം ചെയ്യുന്ന ഒരു മകനാക്കി മാറ്റും. എന്തൊക്കെ ഒരു മനുഷ്യനിൽ നിന്ന് പ്രതീക്ഷിക്കാവുമോ തിന്മയായി, അതൊക്കെ നമ്മുടെ മക്കളിൽ നിന്ന്, നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ ബന്ധുക്കളിൽ നിന്ന് മദ്യം വരുമ്പോൾ ഉണ്ടാകും. ഇത് പ്രത്യേകം എടുത്തു പറയാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഏതൊരു തിന്മക്കും ഒരാൾ വശംവദനാകുന്നത് ക്രമേണയാണ്. എന്നാൽ സുഹൃത്തുക്കളെ, മദ്യപാനം അങ്ങനെയല്ല. ജീവിതത്തിൽ ഒരിക്കൽ ലഹരിയുടെ മധുരം അറിയുന്നവൻ, ലഹരിയുടെ രുചി അറിയുന്നവൻ, അല്ലെങ്കിൽ ലഹരി ജീവിതത്തിൽ അനുഭവിക്കുന്ന ഒരാൾ നിമിഷങ്ങളെ കൊണ്ട് അയാൾ വേറൊരു മനുഷ്യനാവുകയാണ്. അതോടുകൂടെ അതിലേക്ക് പോകുന്നതോടുകൂടെ അതിന്റെ ലക്ഷണങ്ങളെ പണ്ഡിതന്മാരും മനഃശാസ്ത്രജ്ഞന്മാരും എല്ലാം വിശദീകരിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ ഒരു വ്യക്തി, നമ്മളുമായി ബന്ധപ്പെടുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അവന്റെ ജീവിതക്രമങ്ങൾക്ക് പെട്ടെന്ന് മാറ്റം സംഭവിക്കാം. ജീവിതക്രമങ്ങൾക്ക് പെട്ടെന്ന് മാറുന്ന വിദ്യാർത്ഥി, പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് പഠിക്കാൻ താല്പര്യമില്ല, ജോലി ചെയ്യുന്ന ഒരാൾക്ക് ജോലി ചെയ്യാൻ താല്പര്യമില്ല. പെട്ടെന്ന് അവന്റെ ജീവിത ശൈലിക്ക് ഒരു മാറ്റം വരുമ്പോൾ അവനെ നിരീക്ഷിക്കണമെന്നാണ് പറയുന്നത്. മറ്റൊന്ന്, ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ പെട്ടെന്ന് നിലവാര തകർച്ച പറ്റും. നന്നായി A+ മാർക്കൊക്കെ കിട്ടിയിരുന്ന കുട്ടി പെട്ടെന്ന് അവന്റെ പഠനത്തിൽ ഒരു വൈകല്യം സംഭവിക്കുക. നന്നായി ആത്മാർത്ഥമായി ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്ന ഒരാൾക്ക് ആ ജോലിയോട് താല്പര്യമില്ലാതായി മാറുക. അതേപോലെ തന്നെ നീണ്ട സമയം വീട്ടിൽ നിന്ന് പുറത്താവുക. ഇപ്പൊന്നും നമ്മുടെ രക്ഷിതാക്കന്മാർ അങ്ങനെ ഒരു ജാഗ്രത, മക്കളെ ഭയപ്പെട്ടിട്ടോ അതോ നമ്മൾ നിസ്സഹായരായിട്ടോ എന്നറിയില്ല. രാത്രിയുടെ വലിയൊരു ഭാഗം സമൂഹത്തിൽ ആളുകൾ പുറത്താണ്. ഇനി എത്തുന്നത് തന്നെ വൈകിയാണ് എത്തുന്നത്. ഇത്തരം നിരന്തരമായ ഒരവസ്ഥയിൽ വീട്ടിൽ നിന്ന് പുറത്താകുമ്പോൾ ചെറുതായിട്ട് അവരെ നിരീക്ഷിക്കണം എന്നാണ് പറയുന്നത്. മാത്രമല്ല, അവരുടെ സ്വന്തം രഹസ്യ ജീവിതത്തിലേക്ക് ഒതുങ്ങുക. മറ്റുള്ളവരുടെ സംസാരമില്ല, കുടുംബത്തോട് ബന്ധമില്ല, മാതാപിതാക്കൾ അവർക്ക് വിഷയമല്ല, അവിടെ സ്വന്തം സ്വകാര്യതകളിലേക്ക് ഒതുങ്ങിപ്പോവുക. അതേപോലെ തന്നെ നിസ്സാരമായ കാര്യങ്ങൾ പറയുമ്പോഴേക്കും ആകെ ക്ഷുഭിതനായി, ദേഷ്യമായി, എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നറിയാത്ത രൂപത്തിലേക്കുള്ള ഒരു സ്വഭാവ മാറ്റം ഉണ്ടായിത്തീരാം. അതേപോലെ തന്നെ ഒരു ഉത്തരവാദിത്വം ജീവിതത്തിൽ ഒരു കുടുംബം ഒന്നിച്ച് നടത്തിയിരുന്ന ഒരു വാപ്പക്ക് കുടുംബകാര്യങ്ങളിൽ തീരെ ശ്രദ്ധയില്ല. നല്ലൊരു സ്ഥാപനം ഒറ്റക്കൊണ്ടിരുന്ന ആളുകൾക്ക് ആ സ്ഥാപനവുമായി യാതൊരു താല്പര്യവും പ്രകടിപ്പിക്കാത്തൊരവസ്ഥ ഉണ്ടായിത്തീരുക. ഇങ്ങനെയുള്ള സ്വഭാവങ്ങളും വ്യത്യാസങ്ങളും ഒക്കെ കാണുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ കുട്ടികളുടെ കാര്യത്തിലാണെങ്കിലും സമൂഹത്തിലെ കാര്യങ്ങളിലാണെങ്കിലും നമ്മൾ ശ്രദ്ധിക്കണം. സുഹൃത്തുക്കളെ, നമ്മൾ ആലോചിക്കണം, ഒരു ഞായറാഴ്ച നേരം വെളുത്ത് ഇറങ്ങുമ്പോഴേക്കും എന്താ നമ്മുടെ നാട്ടിലൊക്കെ സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ എവിടെ നോക്കിയാൽ നമ്മൾ കാണുന്നത് കൂട്ടുകെട്ടുകളാണ്. പെട്ടെന്ന് കുട്ടികൾ കമ്പനിയാവുക. ആ കമ്പനിയാകുന്നത് ആരോടെന്ന് പോലും നമുക്കൊരു പ്രശ്നമില്ലാത്ത ജീവിത ചുറ്റുപാട്. രാവിലെ ക്രിക്കറ്റിന്റെ ബാറ്റ് കൊടുത്ത് വരുന്നവൻ ആരായാലും അവന്റെ കൂടെ കുട്ടി പോകട്ടെ. അവൻ ഏത് വീട്ടിൽ പോയാലും ഞായറാഴ്ച പകൽ മുഴുവനും ഭക്ഷണം കഴിക്കാൻ പോലും വരാതെ നടന്നാലും പ്രശ്നമില്ലാണ്. ചീത്ത കൂട്ടുകെട്ട് ഒന്നാമത്തെ കാരണമാണ്.
നമ്മുടെ കൂട്ടുകാരെ, നമ്മൾ ചെറിയ കുട്ടികളുടെ കാര്യം മാത്രമല്ല, നമ്മുടെ ഈ കച്ചവടക്കാരും ബിസിനസ്സുകാരും ഒക്കെ ശ്രദ്ധിക്കണം. നമ്മുടെ ആത്മബന്ധം ഒരിക്കലും വേണ്ടാത്തവരോട് നമ്മൾ സ്ഥാപിക്കാൻ പറ്റില്ല. ഈ കള്ളു കുടിക്കുന്ന ആളുകളും വേണ്ടാത്തരം ചെയ്യുന്ന ആളുകളുമായിട്ട് ഒരുപക്ഷെ നമുക്ക് എന്തെങ്കിലുമൊക്കെ പിന്നെ ജോലി സംബന്ധമായ എന്തെങ്കിലുമൊക്കെ കണക്ഷൻസ് ഉണ്ടായാൽ പോലും ഒരാത്മബന്ധം നമ്മുടെ കുടുംബ സുഹൃത്തായി നമ്മുടെ ജീവിതത്തിന്റെ യാത്രയുടെ പങ്കാളികളായിട്ട് ഒന്നും കൊണ്ടുനടക്കരുത്. കാരണം അവർക്ക് അത്തരം ദുശ്ശീലങ്ങളുടെ സമയമാകുമ്പോൾ അവർ അതിന് സൗകര്യമൊരുക്കുന്നതിന് ഒന്നാമത്തെ കടമ്പ എന്താണ്? കൂടെ വന്നവനെ കുടിപ്പിക്കുക എന്നുള്ളതാണ്. കാരണം കൂടെ വന്നവൻ കുടിക്കാൻ ഒരുങ്ങിയാലേ അവനെ സംബന്ധിച്ചിടത്തോളം അതിൽ പറ്റുള്ളൂ. ചിലപ്പോൾ ചില ആളുകൾ എപ്പോഴെങ്കിലും ജീവിതത്തിൽ ഒരിക്കൽ ഒരു ഫംഗ്ഷനിലോ ഒരു പരിപാടിയിലോ ഒന്ന് മദ്യം രുചിക്കുന്നത് കൊണ്ട് എന്തെന്ന് ചോദിക്കും. ഒരിക്കൽ രുചിച്ചാൽ വായിച്ചു കൊടുക്കുക. ജീവിതത്തിലെ നല്ലൊരു പിരിമുറുക്കങ്ങളോ പ്രശ്നങ്ങളോ വരുമ്പോൾ അതിലേക്ക് തിരിച്ചു പോകാൻ നല്ല സാഹചര്യം. അതുകൊണ്ട് കൂട്ടുകെട്ട് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതേപോലെ തന്നെ മാതാപിതാക്കൾ, ഞാൻ നേരത്തെ പറഞ്ഞു, മാതാപിതാക്കൾ തങ്ങളുടെ കുട്ടികൾ കൈവിട്ടു പോകുന്നതിനെ കുറിച്ച് എല്ലാ സന്ദർഭത്തിലും ഒരു ജാഗ്രത അവിടെ മനസ്സിലുണ്ടായിരിക്കണമെന്നാണ്. അതേപോലെ ഏറ്റവും പ്രധാനമായി എല്ലാവരും ബൗദ്ധിക നിലക്ക് മദ്യപാനത്തെ വിലയിരുത്തുന്ന പോലും പറഞ്ഞതെന്താ വെച്ചാൽ ഒരു നല്ല സാഹചര്യം, ദീനി സാഹചര്യം എല്ലാവർക്കും വേണം. നമ്മളൊക്കെ വെള്ളിയാഴ്ച കുത്തുബക്ക് വരുന്നു. നമുക്ക് ആ ഒരു വെള്ളിയാഴ്ച കുത്തുബയായിരിക്കാം നമ്മുടെ മനസ്സിലെ നന്മയെ നിലനിർത്തുന്നത്. സുഹൃത്തുക്കളെ, എല്ലാവർക്കും അത് വേണം. 2, 4, 5, 8, 10 ആഴ്ചയും മാസമൊക്കെ ഒരു കാര്യവും മനസ്സിന് തട്ടുന്ന കാര്യങ്ങൾ കേൾക്കാത്ത ഒരാൾ തെറ്റിപ്പോവാൻ നല്ല സാഹചര്യം. അതേപോലെ തന്നെ തൊഴിലില്ലായ്മ, എല്ലാവരും സ്വയാശ്രയ സ്ഥാപനങ്ങളിൽ കയറി സുഹൃത്തുക്കളെ പണം കൊടുത്തും അല്ലാതെയും ഡിഗ്രി വാങ്ങി അതൊന്നും പിന്നെ ജീവിതത്തിൽ ഉപകാരപ്പെടാതെ വെറുതെ ജീവിതത്തിന്റെ ഏറ്റവും നല്ല സമയം ഒരു 21 വയസ്സ് മുതൽ ഒരു 10, 35 വയസ്സ് വരെ വെറുതെ അങ്ങാടിയിലൂടെ കൂട്ടുകെട്ടിലൂടെ നടക്കുന്ന ഒരു പുതിയ തലമുറ ബസ് സ്റ്റാൻഡിലും ബസ് സ്റ്റോപ്പിലും വലിയ ഫ്ളാറ്റ്, വലിയ ബസ് വെയിറ്റിംഗ് ഷെഡുകൾ ഉണ്ടാക്കി അവിടെ പകൽ മുഴുവൻ കഴിച്ചു കൂട്ടുന്ന ഒരു പുതിയ തലമുറ വന്നുകൊണ്ടിരിക്കുക. എന്തെങ്കിലും ജോലി, വീട്ടിലത്തെ ജോലി, എന്തെങ്കിലും ഒരു ജോലി നമ്മുടെ സമൂഹത്തിൽ ഇല്ലെങ്കിൽ അപകടകരമായ അവസ്ഥ. അവർ പണം, എന്നാൽ ഗൾഫിലുള്ള വാപ്പ ATM കാർഡ് മക്കളെ കയ്യിലേക്ക് കൊടുക്കുക, എന്നിട്ട് അവരിഷ്ടം പോലെ പണം ചെലവഴിക്കുക, അത് എങ്ങനെ ചെലവഴിക്കണം, എവിടെ പോകുന്നു എന്ന് ചിന്തിക്കാത്തൊരവസ്ഥ. അതേപോലെ തന്നെ സുഹൃത്തുക്കളെ, കുടുംബത്തിൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ, ഭാര്യയും ഭർത്താവും തമ്മിലൊക്കെ പ്രശ്നങ്ങളും ചിത്രതകളും ഉണ്ടാകുമ്പോൾ നമ്മുടെ കുട്ടികൾ ഒരുപക്ഷെ ആ ഒരു സാഹചര്യം മുതലാക്കാൻ സാഹചര്യമുണ്ട്. അതിനൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഇതൊന്നും നമുക്കറിയില്ലെങ്കിലും, ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും നമ്മുടെ മനസ്സിൽ ധാരണയില്ലെങ്കിലും സുഹൃത്തുക്കളെ, ഇത്തരം ഒരു സാഹചര്യം നമ്മുടെ മക്കൾക്കും പുതിയ തലമുറക്കും ഇല്ലാതിരിക്കുവാനും നമ്മൾ അതിൽ അകപ്പെട്ടു പോയവരെ തിരിച്ചു കൊണ്ടുവരുവാനുമുള്ള ഏറ്റവും വലിയ പരിഹാരമാർഗം എന്താ വെച്ചാൽ നമ്മുടെ ദീൻ തന്നെ. അതുകൊണ്ട് തന്നെ മനസ്സിന്റെ ഉള്ളിൽ ഒരു കാഴ്ചപ്പാട്. ഞാൻ പറഞ്ഞു, എന്റെ മോൻ നല്ല ഉഷാറാണെന്ന് ഖുർആൻ ഓതാൻ അറിയാം, ഒരു നിസ്കരിക്കാൻ അറിയാം, അവന് നിസ്കാരത്തിന്റെ എല്ലാ ഷർത്തും പറഞ്ഞു അറിയാം. സുഹൃത്തുക്കൾ, അത് ദീൻ തന്നെയാണ്, അല്ലാതെ പറഞ്ഞു. പക്ഷെ മനസ്സിന്റെ ഉള്ളിൽ തെറ്റു ചെയ്യാൻ പാടില്ലെന്നും തെറ്റായ കാര്യങ്ങളിലേക്ക് പോകുമ്പോഴുണ്ടാകുന്ന ഒരു പടച്ചോനെ പേടി, ആ ഒരു ബോധം നമ്മുടെ മക്കൾക്ക് കൊടുക്കാതെ ഈ സമൂഹത്തേക്ക് അവരെ ഇറക്കി വിട്ടാൽ പ്രശ്നം തന്നെ സുഹൃത്തുക്കൾ. അതുകൊണ്ടാണ് ഞാൻ സൂറത്ത് മുജാദലയിലെ 7ാമത്തെ ആയത്ത് പാരായണം ചെയ്തത്. അള്ളാഹു പറയുന്നു, ഈ ബോധം ഇന്ത്യ നിങ്ങളെ ഒക്കെ മനസ്സിൽ വേണം. നമ്മളെ കുട്ടികൾക്ക് അങ്ങനെ തന്നെ ഉണ്ടാക്കി കൊടുക്കണം. ഉണ്ടാകുന്നില്ല ഒരു രഹസ്യ സംഭാഷണം. ഇങ്ങനെ കൂട്ടുകൂടി വാപ്പനെയും ഇമ്മനെയും അധ്യാപകന്മാരെ എല്ലാരെയും പുറത്തു നിർത്തി സുഹൃത്തുക്കളെ ഗ്യാങ് കൂടുമ്പോൾ അവർ പലതും പറയുന്നുണ്ട്. ഏതു രഹസ്യ സന്ദർഭത്തിലും ഒരു രഹസ്യ സംഭാഷണം നടക്കുമ്പോൾ അവന്റെ മനസ്സിലുണ്ടാവണം, ഞങ്ങൾ 4 ഇങ്ങനെ ഓവൽത്തും ഇരിക്കല്ല, ഞങ്ങൾ 4 ഈ പാറപ്പുറത്ത് ഇരിക്കല്ല. നാലാമത്തവനായി അല്ലല്ലോ, ഞങ്ങളിപ്പോ 3 ആളല്ലേ, 4ാമത്തവനായി അള്ളാഹു ഇവിടെ ഇരിക്കുന്നുണ്ട്. വാപ്പയും ഉമ്മയും അല്ല സുഹൃത്തുക്കളെ, നമ്മുടെ ജീവിതത്തിന്റെ മുഴുവൻ നന്മതിന്മകളും തീരുമാനിക്കേണ്ട, നമ്മുടെ ഏതു നിമിഷവും നമ്മുടെ ശ്വാസോച്ഛ്വാസം പിടിച്ചു വെക്കാൻ പറ്റുന്ന, നമ്മുടെ തളർത്തി കിടത്താൻ പറ്റുന്ന, നമുക്ക് ഭാവിയിൽ ജോലിയും ദാമ്പത്യവും എല്ലാം പൊരുത്തവും നൽകേണ്ട പടച്ചോൻ ഇരിക്കുമ്പോഴാണല്ലോ ഞാനിത് പറയുന്നത്, പടച്ചോൻ ഇരിക്കുമ്പോഴാണല്ലോ ഞാൻ ഈ തിന്മ ചെയ്യുന്നത് എന്ന് സുഹൃത്തുക്കളെ മനുഷ്യന്റെ മനസ്സിൽ ബോധമുണ്ടാകണം. വലാ ഹംസത്തിൻ ഇല്ലാഹു സാദിസുഹും, 5 ആൾ സ്വകാര്യം പറയണമെങ്കിൽ 6ാമത്തവനായി അള്ളാഹു ഉണ്ടാവാതെ ഒരാൾക്ക് രഹസ്യം പറയാൻ പറ്റൂല. വലാ അദ്നാ ദാലിക വലാ അക്സറ ഇല്ലാ ഹുവ മഅഹും. ഇനി 2 ആളാവട്ടെ, അതല്ലെങ്കിൽ സുഹൃത്തുക്കളെ 10 ആളാവട്ടെ, ആര് ഗ്രൂപ്പ് കൂടുമ്പോഴും രഹസ്യ സംഭാഷണങ്ങൾ നടത്തുമ്പോഴും അവൻ അവടൊപ്പമുണ്ട്. ഐനമാ കാനൂ, അവരെവിടെയാണെങ്കിൽ അള്ളാഹുവിന്റെ സാന്നിധ്യമില്ലാതെ ഒരു വാക്ക് രഹസ്യമായി പോലും ഉരിയാടാൻ
പറ്റില്ലെന്ന് ബോധം വേണം. വാപ്പ അറിയില്ലല്ലോ, ഉമ്മ അറിയില്ലല്ലോ, ഇനിയൊക്കെ പ്രശ്നം പറ്റിയാലും പിന്നെ പരിഹരിക്കാലോ എന്നൊന്നല്ല സുഹൃത്തുക്കൾ. ഒരു തിന്മ കണ്ടിരിക്കുമ്പോൾ നമ്മളെ എത്രയോ സുഹൃത്തുക്കളും വിദ്യാർത്ഥികളും അനുഭവം പറഞ്ഞിട്ടുണ്ട്. ക്യാമ്പസിൽ അങ്ങനത്തെ സാഹചര്യം വരുമ്പോൾ ഞാൻ നീറ്റിന് പോന്നു, ഞാൻ ആത്മധൈര്യത്തോടെ നീറ്റിന് പോന്നു, അത് കണ്ട ഉടനെ എന്ന് അവിടെ കുപ്പായത്തിന്റെ ഉള്ളിൽ നിന്ന് മദ്യക്കുപ്പിയാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ഞാൻ നീറ്റ് പോന്നു, പടച്ചോൻ കാണുമല്ലോ എന്ന ബോധം. സുഹൃത്തുക്കൾ, ഇതൊരു വലിയ തത്വമാണ്. അത് നമ്മുടെ കുട്ടികളുടെ മനസ്സിന്റെ ഉള്ളിൽ ആ ബോധം ഉണ്ടെങ്കിൽ സംഭവിക്കൂല എന്നാ പറഞ്ഞത്. എന്നിട്ട് ആ രഹസ്യ സ്ഥലത്ത് കൂടി നിന്ന കാര്യം അള്ളന്നെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കും. ഇന്ന സ്ഥലത്ത് നിങ്ങൾ ഉണ്ടായിരുന്നില്ലേത് ഖിയാമത്ത് നാളിൽ അവർക്ക് ചൊല്ലി പറഞ്ഞു കൊടുക്കും. ബിമാ അമിലു യൗമൽ ഖിയാമ ഇന്നല്ലാഹ ബികുല്ലി ശൈഇൻ അലീം. എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അള്ളാഹു സൂക്ഷ്മമായി അറിയുന്നവനാണ്. സുഹൃത്തുക്കൾ, ഈ പടച്ചോനെ പേടി നല്ലത്. ലോകത്ത് ഏറ്റവും കാലം ജീവിച്ച സമൂഹത്തിന്റെ എല്ലാ ചിത്രങ്ങളും മനസ്സിലാക്കി ജനങ്ങൾക്ക് ഉപദേശം കൊടുത്തു. ജാഹിലിയ്യ കാലത്ത് ഒരു കവി പറയുന്നു, ഇദാമാ ഹലത്തുദ്ദഹ്റ യൗമൻ ഫലാത്തഖു. എന്നെങ്കിലും ജീവിതത്തിൽ ഒരു നിമിഷം നിനക്ക് ഒറ്റയ്ക്കിരിക്കേണ്ടി വന്നാൽ ആ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുമ്പോൾ നീ മനസ്സിൽ പറഞ്ഞു പോകരുത് ഹലൗത്തു, ഞാൻ ഒറ്റക്കാണെന്ന് പറയരുത്. കാരണം നീ ഒറ്റക്കല്ല. വലാകിൻ കുൽ അലയ്യ റഖീബു, ഒരു നിരീക്ഷകൻ, ഒരു ക്യാമറ പിടിച്ച ഒരാൾ എന്റെ കൂടെ അങ്ങനെ ഇരിക്കുന്നുണ്ട് എന്ന് നിന്റെ മനസ്സിൽ വേണമെന്നാണ്. എന്താ സുഹൃത്തുക്കളെ ദീൻ എന്ന് പറഞ്ഞാൽ? ഞാൻ ഈ ബോധമില്ലാത്ത ഒരുത്തന്റെ മനസ്സിൽ ദീനില്ല. നിന്റെ റബ്ബിനെ നീ കാണുന്ന പോലെ നിനക്ക് ആരാധനകൾ ചെയ്യാൻ പറ്റും. പടച്ചോൻ എന്റെ കൂടെ ഉണ്ട് എന്ന് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുമ്പോഴേ ആരാധനയാവുള്ളൂ എന്നാണ്. അല്ലെങ്കിൽ അല്ലാഹനെ കാണുന്ന പോലെ ആ കാണുന്ന ബോധം സൃഷ്ടിക്കാതെ. അതുകൊണ്ട് ഇതിൽ പെട്ട ഒരുത്തിനെ ആ പടച്ചോനെ കുറിച്ച് പറഞ്ഞു കൊടുത്താലും പെടാത്ത ഒരുത്തിനെ നമ്മൾ ബോധ്യപ്പെടുത്തിയാലും പറ്റും. ഈ യഥാർത്ഥത്തിൽ നമ്മൾ സുഹൃത്തുക്കളെ തോള് പിടിക്കണം, നമ്മൾ കൊണ്ടണം. നമ്മുടെ അയൽപക്കത്തൊക്കെ 20-30 കൊല്ലായിട്ട് മദ്യത്തിൽ ഒരു രക്ഷപ്പെടുന്നവണ് ഉറപ്പ്. എന്താ ഉറപ്പിന്റെ കാരണം നരങ്ങൾ രക്ഷപ്പെടുന്നു പറയാൻ കാരണം? അള്ളാഹു അവന് ഹിദായത്ത് കൊടുക്കുമെങ്കിൽ അവൻ തിരിച്ചു വരും. അത് തോള് പിടിക്കാൻ സ്നേഹത്തോടെ പറയാൻ ഒരാളില്ലാത്തത് കൊണ്ട് മാത്രം. പരിഹസിക്കാനും അവന്റെ അഭിമാനത്തെ ക്ഷതമേൽപ്പിക്കുവാനും അവന് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും ആളുകളുണ്ടെങ്കിലും തോള് പിടിച്ച് കൊണ്ടുവരാൻ ഒരാൾ വേണം. ഒന്നാമത്തെ ഘട്ടം തരും ആളുകൾ. പിന്നെ ഗുളികെടുത്തുകാട്ട് എന്ത് ചെയ്യുക, കാണാതെ പാല് കലക്കി കൊടുക്കുക, വെള്ളത്തിൽ കലക്കി കൊടുക്കുക. സുഹൃത്തുക്കളെ, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഇത് കാണുമ്പോൾ പിന്നെ ഒരു ആഗ്രഹം തോന്നൂലേ, പിന്നെ വീണ്ടും തിരിച്ചു പോകില്ല. ഒക്കെ മാറി ഒരിക്കലും തിരിച്ചു പോയിക്കൂടെ? ഒന്നാമത്തെ ഘട്ടം എന്താണ് പണ്ഡിതന്മാർ പറഞ്ഞത്? അന്നദുമു തൗബത്തുൻ. നബി കാസിമന്റെ വാക്കാണ്. അന്നദുമു തൗബത്തുൻ, ഖേദമാണ് തൗബ. മനസ്സിന്റെ ഉള്ളിൽ പടച്ചോനെ, ഞാൻ ഇങ്ങനത്തെ ഒരാളാകാൻ പറ്റൂലല്ലോ, ഈ കുട്ടികളെ വാപ്പല്ല, അവർ വിവാഹത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കല്ലേ, ഞാനൊരു നല്ല കുടുംബത്തിന് വാപ്പാക്ക് പിറന്നവനല്ല, ഞാൻ ഒരു മുസ്ലിം അല്ലേ, ഞാൻ അത് ചെയ്യാൻ പാടില്ലല്ലോ, ഞാൻ എന്തുകൊണ്ട് ഇങ്ങനെ ആയിപ്പോയി എന്ന് അവന്റെ മനസ്സിലുണ്ടാകുന്ന കുറ്റബോധമാണ് ആദ്യത്തെ ഘട്ടം. അന്നദുമു തൗബത്തു, ഖേദമുണ്ടാക്കുക. നിരന്തരമായി ഒറ്റക്ക് വിളിച്ച് പറഞ്ഞ് അവന്റെ മനസ്സിൽ അവന്റെ ചെയ്തികളോട് അങ്ങേയറ്റത്തെ ഖേദമുണ്ടാക്കുക. ഖേദമുണ്ടാക്കി കഴിഞ്ഞാൽ രണ്ടാമത്തെ ഘട്ടം, ഞാൻ എന്തായാലും മാറാൻ തീരുമാനിച്ചു എന്ന് അവൻ സ്വന്തം നാവുകൊണ്ട് പറയണം. അബൂ ഹാസിം റഹിമഹുല്ലാ പറഞ്ഞു, ഇദാ അസ്സമൽ അബ്ദു അലാ തർക്കിൽ ആസാം അത്തതുൽ ഫുതൂർ. വല്ലാത്തൊരു വാക്കല്ലേ സൂത്രം. ഒരുത്തൻ ഒരു തെറ്റു ചെയ്യില്ലെന്ന് മനസ്സിൽ എപ്പോൾ അവൻ കണിശമായി തീരുമാനിക്കുന്നുവോ അപ്പോൾ അവൻ ആ തെറ്റിൽ നിന്ന് പുറത്തു കിടക്കാൻ അള്ളാഹു ഒരു കവാടം, ഒരു വഴി തുറന്നു കൊടുക്കുന്നത്. തീരുമാനിച്ച മാത്രമാണ്, മദ്യപാനം മാത്രമാണ്. എനിക്കുങ്ങൾക്കൊക്കെയുള്ള എന്ത് തെറ്റാണെങ്കിലും പടച്ചോനെ ഞാൻ തീരുമാനിച്ചു എന്ന് നമ്മൾ പറഞ്ഞാൽ അപ്പൊ അള്ളാഹു തെറ്റിന്ന് പുറത്തു കിടക്കാൻ ഒരു വഴി ഉണ്ടാക്കി. സുഹൃത്തുക്കളെ, അങ്ങേയറ്റത്തെ ഖേദം നമ്മുടെ സുഹൃത്തുക്കൾക്ക് ഉണ്ടാക്കുക, ഇതിൽ പെട്ടുപോയ ആളുകൾക്ക്. അതോടൊപ്പം തന്നെ അവരെ കൂടെ തീരുമാനമെടുപ്പിക്കുക, ഒരു പ്രശ്നമല്ല. പിന്നെ ആളുകൾക്ക് ബേജാറ്, ഇതിങ്ങനെ പോയാൽ തിരിച്ചു വരൂ, തിരിച്ചതിലേക്ക് തന്നെ പോകൂ. സുഹൃത്തുക്കളെ പേടിക്കണ്ട, അള്ളാഹുവിൽ വരമേൽപ്പിക്കുന്ന ഒരുത്തനെ അള്ളാഹു കാക്കും. അതുകൊണ്ടൊരു മുസ്ലിമായ ഒരാളെ സംബന്ധിച്ചിടത്തോളം തന്റെ തിന്മകളിൽ നിന്നൊരു മോചനം വേണം എന്ന് അവൻ തീരുമാനിച്ചാൽ ഇത് അസംത തീരുമാനമുണ്ടായിക്കഴിഞ്ഞാൽ ഫതവക്കൽ അലല്ലാഹ്, ഇനി പടച്ചോൻ എന്ന് അള്ളാഹുവിൽ വരമേൽപ്പിക്കാൻ കഴിയണം. ഇന്നല്ലാഹു യുഹിബ്ബുൽ മുതവക്കിൽ, അള്ളാഹ്ക്ക് ഇഷ്ടമാണ് എന്ത്, പടച്ചോൻ എന്നെ കാത്തോളും, പടച്ചോൻ എന്നെ നന്നാക്കിക്കോളും എന്ന് ഒരുത്തൻ മനസ്സിൽ വിചാരിച്ചാൽ നടക്കും. സുഹൃത്തുക്കൾ, സത്യം ഇത് ഈ ഇത്തരം ഒരു സംസാരം പറയാനുള്ള കാരണം തരുന്നത് ഞാൻ കേട്ട് ഒരു മാന്യനായ ഒരു സുഹൃത്ത്, അദ്ദേഹം ഇശാ നിസ്കരിക്കുന്നത്. ഇശാ നിസ്കരിച്ച് പള്ളിക്ക് ഇമാം അടക്കുന്ന ഇശാ നിസ്കരിച്ചിട്ട് അയാൾ പോയി കുടിക്കും.
തിരിച്ചയാൾ പള്ളിക്ക് വന്ന് കിടക്കും. ആളുകൾ സുബൈക്ക് വരുമ്പോഴേക്കും അയാൾ അതിൽ നിന്ന് എന്തായിരിക്കും? ലഹരിയിൽ നിന്ന് മോചനം നേടി എന്ന് പറഞ്ഞാൽ പള്ളിയിൽ വരുന്നവരും കുത്തുബക്ക് വരുന്നവരും മാന്യമായി സമൂഹത്തിൽ പ്രത്യക്ഷപ്പെടുന്നവരൊക്കെ ജീവിതത്തിന്റെ ഒരു ദിവസത്തിന്റെ ചില മണിക്കൂറുകൾ അവർ മിസ്സാവുന്നു എന്ന പുതിയ യാഥാർത്ഥ്യം നമ്മൾ ഞെട്ടിപ്പിക്കണം. കാരണം കള്ളുടിക്കണം, കള്ളുടിച്ച് നടക്കിയെന്ന് പറയാനാണ് എന്ന് പറഞ്ഞാൽ അത് നല്ല ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി തീർക്കുന്ന പുതിയ സംസ്കാരം എന്തായാലും നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല. മുതുമിൽ ഹംബർ നല്ലോണം ആലോചിക്കും. നരകത്തിന് മദ്യത്തിന്റെ അംശത്തോടുകൂടെ മരണപ്പെട്ടു പോകുന്നവർ നരകത്തിലേക്ക് പോകുമെന്ന് നബിസ്വ പറഞ്ഞിട്ടുണ്ട്. മരണം എപ്പോഴാണ് അറിയില്ലല്ലോ സുഹൃത്തുക്കളെ. ആ സമയത്താണ് മരണപ്പെട്ടു പോകണമെങ്കിൽ എന്താകും അവസ്ഥ നമ്മൾ ആലോചിക്കണം. മാന്യമായി ജീവിക്കുന്ന പല ആളുകളും കുറഞ്ഞ സമയങ്ങളിൽ ലഹരിക്ക് അടിമപ്പെടുന്നു എന്നത് നമ്മൾ ഞെട്ടിപ്പിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് അള്ളാഹുവിൽ വരമേൽപ്പിച്ച് നടക്കും. കാരണം വരമേൽപ്പിക്കാത്തവനങ്ങനെ പേടിച്ചെടുക്കുന്ന ആൾക്കാർക്ക് ഒരു തീരുമാനം എടുത്താൽ ഓനെ പടച്ചോ സഹായിക്കൂല. ഇന്നമാ യുരീദു ശൈത്താൻ അൻ യൂഖിഅ ബൈനകുമുൽ അദാവത വൽ ബഗ്ളാ ഫിൽ ഖംർ. മദ്യത്തിലൂടെ നിങ്ങൾക്കിടയിൽ ശത്രുതയും അതേപോലെ തന്നെ വിദ്വേഷവും ഉണ്ടാക്കാൻ പിശാച് ശ്രമിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് പിശാചാണ് മദ്യത്തിന്റെ ഉടമസ്ഥൻ. പൈശാചിക പ്രവർത്തനമാണ് മദ്യം. അതുകൊണ്ട് ശരിക്കും അള്ളാഹുവിൽ പരമേൽപ്പിച്ച് തീരുമാനിച്ച് ഒരു പ്രതിജ്ഞ ചെയ്തവൻ തെറ്റൂല. നമുക്ക് ആ നന്മയിൽ മുന്നോട്ട് പോകാൻ പറ്റും. മാത്രമല്ല സുഹൃത്തുക്കൾ, ഇതിന്റെ ലാഘവത്വത്തോടെ കാണരുത്. കാരണം തെറ്റുകൾ എപ്പോഴും വർദ്ധിച്ചു വരുമ്പോൾ സമൂഹം അതിനെ വില കുറച്ച് കാണും. ഈ മദ്യപാനത്തെ നമ്മൾ വില കുറച്ച് കാണുന്നത് കാരണം തരും ഒരു തമാശയുടെ സാഹചര്യത്തിൽ ഒരിക്കൽ എപ്പോഴെങ്കിലും ഇതൊന്ന് തൊട്ടുപോയി അതിന്റെ ലഹരി ഒരാൾ അറിഞ്ഞാൽ പിന്നെ അയാൾ ജീവിതത്തിൽ എന്തെങ്കിലും അതിലേക്ക് തിരിച്ചു വരാനുള്ള സാധ്യത കൂടുതലാണ്. മാത്രമല്ല ലഹരിയിൽ അടിമപ്പെട്ടു പോയ ആള് ഞാൻ നിയന്ത്രിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നു ഒന്നും വിചാരിക്കണം. പൊട്ടും സഹോദരങ്ങൾ. നിങ്ങളുടെ കുടുംബവും നിങ്ങളുടെ അഭിമാനവും നിങ്ങളുടെ ദീനും എല്ലാം വലിച്ചെറിഞ്ഞ് ആ ലഹരി ഒരു നാൾ പുറത്തു ചാടുന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് ലഹരി ഉപയോഗിക്കുന്നവരെ കാത്തിരിക്കുന്നത് നാൾക്കുനാൾ തിന്മകളും അപകടങ്ങളുമാണ്. കാരണം ഉമ്മുൽ ഖബായിസ് എല്ലാ തിന്മകളുടെയും മാതാവായിട്ടാണ് മദ്യമുള്ളത്. സുഹൃത്തുക്കളെ, എന്തൊക്കെ ക്രൂര കൃത്യങ്ങളാണ് മദ്യപാനത്തിന്റെ പശ്ചാത്തലത്തിൽ നടക്കുന്നത്. എത്ര റോഡ് ആക്സിഡന്റുകളാണ്, എത്ര മനുഷ്യന്മാരാണ് വീട്ടിൽ ചെതറി വീണത്, എത്ര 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 അപകടങ്ങളാണ് സംഭവിക്കുന്നത്. ഉറങ്ങിയിട്ടും ലഹരി ഉപയോഗിച്ചിട്ടും സംഭവിക്കുന്ന അപകടങ്ങൾ ധാരാളമാണ്. അസമയത്തുള്ള ജീവിത ചിട്ട കൊണ്ട് പല ആൾക്കാർക്കും ഉറക്കം സമയത്ത് കിട്ടാത്തത് കൊണ്ടും ഉറക്കത്തെക്കുറിച്ച് ശ്രദ്ധിക്കാത്തത് കൊണ്ടും അപകടങ്ങൾ പറ്റുന്നു. അതേപോലെ തന്നെ ലഹരി വലിയൊരു കാരണമാണ്. ആളുകൾ ഒന്നിച്ച് കേട്ടിക്കൊണ്ടുപോകുന്ന ബസ്സിന്റെ ഡ്രൈവർമാർ പോലും ചില ആളുകൾ മദ്യത്തിലാണെന്ന് പിന്നീട് അപകടത്തിന് ശേഷം അറിയുമ്പോൾ സുഹൃത്തുക്കളെ, ഈ ദുരന്തം ഒരു വ്യക്തിയിൽ ഒതുങ്ങൂല, ഒരു സമൂഹത്തിൽ അടങ്ങൂല. രാത്രി നമുക്ക് കിടന്നുറങ്ങാൻ പറ്റൂല, ഒരു മൊബൈൽ ഫോൺ പോക്കറ്റിലിട്ട് പുറത്തിറങ്ങാൻ പറ്റൂല. അങ്ങനത്തെ ഒരു കാലഘട്ടം വരും മുമ്പ് നമ്മളൊക്കെ ഈ സമൂഹത്തിൽ ഇടപെടണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെന്തറിയോ, ഒരു തിന്മയിലേക്ക് പോകാൻ മനസ്സ് ആഗ്രഹിക്കുമ്പോൾ നിയന്ത്രിക്കുന്നതിനേക്കാളും പ്രയാസമാണ് തിന്മയിൽ പെട്ടിട്ട് അതിന്റെ കെടുതികൾ അനുഭവിക്കുമ്പോൾ തിരിച്ചു വരാൻ. അവിടെയാണ് ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി പറഞ്ഞത് വസ്സബ്റു അലശ്ശഹ്വ, അതായത് തിന്മകളിലേക്കുള്ള ആഗ്രഹങ്ങളെ പിടിച്ചു വെക്കുക എന്നുള്ളത് അസ്ഹലു മിനസ് സ്വബ്രി അലാ മാ തൂജിബു ശഹ്വ. ആ തിന്മകൾ പ്രവർത്തിച്ചിട്ടുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ സഹിക്കുന്നതിനെ, അതുകൊണ്ട് ലിവറിനും അതുകൊണ്ട് ശരീരത്തിനും കുടുംബത്തിനൊക്കെ വരുന്ന പരിക്ക് സഹിക്കുന്നതിനേക്കാളും എളുപ്പം തിന്മയിലേക്കുള്ള മോഹത്തെ തടുത്തു വെക്കലാണ്. അതുകൊണ്ട് അത്തരമൊരു സാഹചര്യം വരുമ്പോൾ തന്നെ മാറി നിൽക്കുക. സുഹൃത്തുക്കളെ, അധികമൊന്നും പറയണ്ട. ഈ മദ്യപാനത്തിൽ 10ഉം 20ഉം കൊല്ലൊക്കെ കഴിച്ചു കൂട്ടിയ ആളുകൾ നാളെ പരലോകത്ത് ചെല്ലുമ്പോൾ അവരിരുന്ന് കുടിച്ച സ്ഥലം, അവരതിനുവേണ്ടി ഉപയോഗിച്ച എല്ലാ സാധനങ്ങളും നാളെ പരലോകത്ത് വരും. യൗമ ഇദിൻ തുഹദ്ദിസു അഖ്ബാറഹ, ഭൂമി അതിന്റെ വർത്തമാനങ്ങൾ പറയുന്നറിഞ്ഞാൽ ഈ ഭൂമിയിൽ എവിടെ ഇരുന്നൊക്കെ മദ്യപിച്ചിട്ടുണ്ടോ അതൊക്കെ ഈ ഭൂമി സംസാരിക്കുന്നതാണ്. അത്തദ്റൂനമാ അഖ്ബാറുഹ, റസൂലുള്ളാഹി പറഞ്ഞു, എന്താ ഈ ഭൂമി വർത്താനം പറയാന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയുമോ? അൻ തശ്ഹദ അലാ കുല്ലി അബ്ദിൻ വ അമത്തിൻ ബിമാ അമില, ഓരോ അടിമയും ഓരോ അടിമ പെണ്ണും ഓരോ ആണും ഓരോ പെണ്ണും പ്രവർത്തിച്ച കാര്യത്തിന് ഭൂമി സാക്ഷി പറയും നാളെ പരലോകത്തല അലഹരിക. ഭൂമിന്റെ പുറത്ത് വെച്ച് ആരെന്തൊക്കെ ചെയ്തിട്ടുണ്ടോ, വ്യഭിചരിച്ചിട്ടുണ്ടോ, കള്ളു കുടിച്ചിട്ടുണ്ടോ, അതൊക്കെ ആ സ്ഥലം ആ സ്പോട്ട് സംസാരിക്കുമെന്നാണ് പറയുന്നത്. അമില കഥ, ഇവൻ ഇവിടെ ഇന്നത് ചെയ്തു, അമില കഥ യൗമി കഥ, ഇന്ന ദിവസം ഇന്ന സമയം ഇന്നത് ചെയ്തു എന്ന് പറയുമെന്നാണ് അത്രേ. യൗമ ഇദിൻ തുഹദ്ദിസു അഖ്ബാറഹ, ഭൂമി അതിന്റെ വർത്തമാനങ്ങൾ പറയും എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നതാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, മാറാൻ പറ്റും. ഒന്ന്, നല്ലൊരു വിശ്വാസം ഈമാനും ഹൃദയത്തിക്ക് നമ്മളൊരു 10 മിനിറ്റ് ദീനിയായിട്ട് ഉത്ബോധനം കൊടുത്താൽ ആളുകൾ മാറും. കാരണം ചെറിയൊരു ഉപദേശകനെ കാണുമ്പോഴേക്കും അവന്റെ കൈ പിടിച്ച് ഇന്നൊന്ന് കഴിച്ചിലാക്കി തരണം എന്ന് പറയുന്ന ആളുകളുടെ എണ്ണം സമൂഹത്തിൽ വർദ്ധിച്ചു.
ഞാനും നിങ്ങളും സമൂഹത്തിലേക്ക് ഇറങ്ങണം സുഹൃത്തുക്കളെ. കുടുംബങ്ങളിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ അതിന് വലിയ ദീർഘം കിട്ടാത്ത രൂപത്തിൽ പരിഹരിക്കാൻ നമ്മൾ ശൈഥില്യങ്ങൾ ഇല്ലാതാക്കാൻ നമ്മൾ ശ്രമിക്കണം. അതേപോലെ തന്നെ സുഹൃത്തുക്കളെ, സമയം വളരെ വിലപ്പെട്ടതാണ്, വെറുതെ കളയരുത്. പിന്നെ സാധാരണഗതിയിൽ മാലിക് ബിൻ ദീനാറിന്റെ ഒരു വാക്ക് സാധാരണ പറയാണ്ട് സമയത്തെക്കുറിച്ച് വല്ലാത്തൊരു വാക്കാണ്. അദ്ദേഹം പറഞ്ഞ വാക്ക് ഇന്ന ഹാദൽ ലൈൽ വന്നഹാർ ഹസാനത്താൻ. രാത്രി പകൽ എന്ന് പറഞ്ഞാൽ രണ്ട് ഖജനാവുകളാണ്, കൊണ്ടുപോയി നടക്കാൻ പറ്റിയ വലിപ്പമുള്ള രണ്ട് ഖജനാവുകൾ. അതുകൊണ്ട് നിങ്ങൾ എന്താണ് ആ ഖജാനയിൽ, പകലത്തെ ഖജാനയിൽ നിങ്ങൾ എന്ത് കൊണ്ടുപോയിട്ടു? ഒരു വ്യക്തി ജമാഅത്ത് നിസ്കാരം കൊണ്ടുപോയിട്ടും സമയത്തുനിന്ന് കുറച്ചെടുത്തിട്ട് ആ സമയം മുഴുവൻ നടക്കി 12 മണിക്കൂർ, ആ 12 മണിക്കൂറിന്റെ ഒരു സ്പേസ് ഉണ്ട് സുഹൃത്ത്. ആ 12 മണിക്കൂറുമാകുന്ന ഖജാന നിറക്കുക പ്രവർത്തനങ്ങളെ കൊണ്ട്, നന്മകളെ കൊണ്ട്, നല്ല കാര്യങ്ങളെ കൊണ്ട്. സമയം നന്മക്ക് ഉപയോഗിക്കാനും ദീനിയായ കാര്യങ്ങൾ വിനിയോഗിക്കാനുമുള്ള പരിശ്രമം. അതേപോലെ തന്നെ നമസ്കാരം തിന്മകളിൽ നിന്ന് മനുഷ്യനെ തടുക്കും. അത് പരമാവധി കൃത്യതയോടെ നിർവഹിക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മുടെ ബാധ്യത സുഹൃത്തുക്കളെ, നമ്മൾ ആരും ലഹരി ഉപയോഗിക്കുന്നതായിട്ടല്ല ഈ കാര്യം, നമ്മളതിലേക്ക് പോവാതിരിക്കുവാനും നമ്മുടെ മക്കളെ ശ്രദ്ധിക്കാനും അതോടൊപ്പം ഈ സമൂഹത്തിൽ അതിനടിമപ്പെട്ട് അപമാനിതരായി ജീവിക്കുന്ന തിന്മകളിൽ ഒരു സാഹചര്യത്തിൽ പെട്ടുപോയ അധികം ആളുകളുണ്ട്. അവരെയൊക്കെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. അതിനുവേണ്ട സഹായങ്ങളും സഹകരണങ്ങളും നമ്മുടെ പ്രബോധകന്മാർ എല്ലാവർക്കും ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ കുടുംബത്തിലോ ബന്ധത്തിലോ അത്തരം ആളുകളുണ്ടെങ്കിൽ അവരെ തിരിച്ചു കൊണ്ടുവരാനുള്ള പരിശ്രമങ്ങൾ നമ്മൾ ഭാഗവാക്കാകണം. അള്ളാഹു നന്മ പറയുവാനും നന്മയിലേക്ക് ആളുകളെ ക്ഷണിക്കുവാനും ആ നന്മയുടെ പ്രതിനിധികളായി ജനങ്ങൾക്ക് വേണ്ടി ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെട്ട നിയോഗിക്കപ്പെട്ട ആളുകളായി ജീവിക്കുവാൻ, ഉത്തമരായി ജീവിക്കുവാൻ അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കും. അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. ഒരിക്കൽ കൂടെ അള്ളാഹുവിനെ സ്തുതിച്ച് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്താം. സഹോദരങ്ങളെ, മഹത്വങ്ങൾ പറയുന്ന കൂട്ടത്തിൽ പറയുന്ന ഒരു കാര്യമാണ് ഫദ്ലു തഅലീമിൻ നാസി അൽ ഖൈർ. ജനങ്ങൾക്ക് നല്ലത് പഠിപ്പിച്ചു കൊടുക്കുക. ജനങ്ങൾക്ക് നല്ലത് പഠിപ്പിച്ചു കൊടുക്കുക, അത് വളരെ പ്രധാനപ്പെട്ട കാര്യം. നിങ്ങൾക്കറിയാം, ഇത്രയധികം മുസ്ലിങ്ങളുള്ള നമ്മുടെ ഒരു നാട്ടിൽ ഒരുപക്ഷെ നമ്മൾ അന്വേഷിച്ചാൽ നല്ല അവഗാഹത്തോടുകൂടെ അറബി ഭാഷയിൽ തന്നെ വിശുദ്ധ ഖുർആനൊക്കെ മനഃപ്പാടമാക്കി അതൊക്കെ ഉൾക്കൊണ്ട് അതിനെ ഒരു വലിയ പ്രതീകമായി ജീവിച്ച് ആധികാരികമായി അറബി ഭാഷയിൽ പത്തു കൊടുക്കാൻ പറ്റിയ ഏതെങ്കിലും ലോകത്തുള്ള മറ്റു മുസ്ലിങ്ങൾ ബന്ധപ്പെടുന്ന ഒരു പണ്ഡിതൻ നമ്മുടെ നാട്ടിലുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്കില്ലാന്നേ പറയാൻ പറ്റൂ. പക്ഷേ സ്വാഭാവികമായും മറ്റൊരു നാട്ടിലും കാണാത്ത രൂപത്തിൽ ആളുകൾ ഇസ്ലാമിനെ സ്വീകരിക്കുകയും നല്ലവരായി ജീവിക്കുകയും നമസ്കരിക്കുകയും സക്കാത്ത് കൊടുക്കുകയും ഒരുപക്ഷെ മനസ്സിലാക്കിയ മുഴുവൻ നന്മകളും സാക്ഷാത്കരിച്ച് ജീവിക്കാൻ തയ്യാറാകുന്ന നല്ല സത്യവിശ്വാസികളായ മുഅ്മിനുകളായ മുസ്ലിമുകളായ ആളുകൾ ഒരുപക്ഷെ മറ്റൊരു നാട്ടിലുമില്ല. പണ്ഡിതന്മാർ നേരിട്ട് ജീവിക്കുന്ന നാടുകളിൽ പോലും കാണാത്ത അത്രയും അധികം ആളുകൾ നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു. ഇതിനൊരു പ്രധാനപ്പെട്ട കാര്യം നല്ലത് പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് സാധാരണക്കാരെ ഏറ്റെടുത്തു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട. ഒരാൾ തെറ്റ് ചെയ്യുമ്പോൾ അയാളെ ഇന്ന് കൊണ്ടുവരാനും ഒരാൾ നിസ്കരിക്കാതിരിക്കുമ്പോൾ അയാൾക്ക് നിസ്കാരം പറഞ്ഞു കൊടുക്കാനും നമ്മളെല്ലാവരും അതൊരു ദൗത്യമായി തൗഹീദ് ശിർക്കിലേക്ക് പോകുന്ന ഒരാളെ മക്ബറകളിലേക്ക് സിയാറത്തിൽ എന്ന പേരിൽ പോയി അവിടെ വെച്ച് പ്രാർത്ഥിക്കുകയും അവർക്ക് കാണിക്ക കൊടുക്കുകയും നേർച്ച കൊടുക്കുകയും കയ്യിലും കാലിലൊക്കെ മറ്റു മതസ്ഥരെ പോലെ തന്നെ ഏലസും മുറുക്കു കെട്ടി അടക്കുകയും ചെയ്യുന്ന ആളുകളെ കാണുമ്പോൾ സുഹൃത്തി അതൊന്ന് കഴിച്ചുകൂടെ എന്ന് ചോദിക്കുന്ന ആളുകൾ പണ്ഡിതന്മാർ മാത്രമല്ല സാധാരണക്കാരിൽ ഉണ്ടായി എന്നുള്ളതാണ് നമ്മുടെ നാട്ടിന്റെ ഏറ്റവും വലിയ വിജയം. അതുകൊണ്ട് തന്നെയാണ് മൻ അല്ലമ ഇൽമൻ, ഒരാൾക്കൊരു ഇൽമ ഒരാൾ പഠിപ്പിച്ചു കൊടുത്തു, ഫലഹു അവനുണ്ട് അജ്റു മൻ അമില ബിഹി, അത് പ്രവർത്തിച്ചവന്റെ പ്രതിഫലം അവനുണ്ട്. പക്ഷെ നിസ്കരിച്ചാൽ നമുക്ക് ആ നിസ്കരിക്കുന്ന ഒരു കൂലി കിട്ടും. ലയങ്കുസു മിൻ അജ്രിൽ ആമിൽ, പ്രവർത്തിക്കുന്നവന്റെ പ്രവർത്തനത്തിന് ഒന്നും കുറയില്ല. അവൻ പ്രവർത്തിച്ചാൽ പ്രവർത്തിക്കാൻ വേണ്ടി നന്മ പറഞ്ഞു കൊടുത്ത് നമുക്ക് അതിന്റെ കൂലി കിട്ടും. ഇന്നല്ലാഹ വ മലായികത്തുഹു, അല്ലാഹുവും മലക്കുകളും വഅഹ്ല സമാവാതി വൽ അർളൈൻ, ആകാശങ്ങളിലും ഭൂമികളിലുമുള്ള സർവ്വരും ഹത്തന്നംലത ഫീ ജുഹരിഹ, ഒരു ചെറിയ മാളത്തിൽ കിടക്കുന്ന ഒരു ഉറുമ്പ് പോലും, വഹത്തൽ ഹൂത്, ഒരു കടലിൽ കിടക്കുന്ന ഒരു മത്സ്യം പോലും, ലയുസല്ലൂൻ അലാ മുഅല്ലിമിൻ നാസി അൽ ഖൈർ, ജനങ്ങൾക്ക് നന്മ പഠിപ്പിക്കുന്നതിന് വേണ്ടി അവർ സ്വലാത്ത് ചൊല്ലും, അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കും. അപ്പൊ സുഹൃത്തുക്കളെ, ഒരാളോട് ഒരു അവസരത്തിൽ കിട്ടുമ്പോൾ രണ്ട് വാക്ക് നല്ലത് പറഞ്ഞൊരു നല്ല ഉപദേശം കൊടുത്താൽ നമ്മുടെ ജോലികളിൽ, നമ്മുടെ സന്ദർഭങ്ങളിൽ, നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്നവരോട്, വീട്ടിൽ വരുന്നവരോട് നമ്മൾ പറഞ്ഞു കൊടുത്താൽ ചെറിയ മത്സ്യങ്ങളും അതേപോലെ തന്നെ ഉറുമ്പുകൾ പോലും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെങ്കിൽ എത്ര വലിയ അനുഗ്രഹമാണ് കിട്ടാൻ പോകുന്നത്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നന്മ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ, തിന്മകളിൽ നിന്ന് ആളുകളെ തിരിച്ചു കൊണ്ടുവരുവാൻ, അപ്പൊ കൂലൂലിന്നാസി ഹുസ്ന, നല്ലത് പറഞ്ഞു കൊടുക്കാൻ
എല്ലാവരും തയ്യാറാവണം. അങ്ങനെ നന്മ പറയുവാനും തിന്മ വിരോധിക്കുവാനും സാധിക്കുന്ന, അതിലൂടെ വിജയം ലഭിക്കുന്ന ഒരു ഉത്തമ സമുദായമായി, സമൂഹമായി അള്ളാഹു നമ്മളെ മാറ്റുമാറാവട്ടെ. അള്ളാഹു ഞങ്ങളിൽ വന്നുപോയ തെറ്റുകളെ ഞങ്ങൾക്ക് നീ പുറത്തു മാപ്പാക്കി തരണമേ നാഥ. തിന്മകളിൽ അകപ്പെട്ടു പോയ സുഹൃത്തുക്കളെയും സഹോദരങ്ങളെയും ബന്ധുക്കളെയും ആ തിന്മകളിൽ നിന്ന് തിരിച്ചുകൊണ്ടുപോകാനുള്ള പരിശ്രമങ്ങൾ നടത്തുവാനുള്ള ഒരു മനസ്സ് ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണമേ നാഥ. ഞങ്ങൾ ചെയ്യുന്ന എല്ലാ നന്മകളും നല്ല വാക്കുകൾക്കുമുള്ള പൂർണ്ണമായ പ്രതിഫലത്തെ ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണമേ രക്ഷിതാവേ. രോഗങ്ങളും ബുദ്ധിമുട്ടും അനുഭവിക്കുന്ന ആളുകൾക്ക് രോഗശമനത്തെ നീ പ്രദാനം ചെയ്യണമേ നാഥ. ഭീകരമായ പരീക്ഷണങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും കഠിനമായ പ്രയാസങ്ങളും വന്നു ചേരുന്ന ഈ ലോകത്ത് കഠിനമായ പരീക്ഷണങ്ങളും പ്രതിസന്ധികളിൽ നിന്ന് ഞങ്ങൾ നീ കാത്തുരക്ഷിക്കണമേ നാഥ. ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുവാനുള്ള വിശാലമായ മനസ്സ് ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണമേ നാഥ. ഞങ്ങളുടെ മരണത്തെയും ഖബർ ജീവിതത്തെയും എല്ലാം നീ എളുപ്പമാക്കി തരണമേ രക്ഷിതാവേ. അല്ലാഹുമ്മ വഫിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത്ത് മുസ്തഖറ വ മുഖാമ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബ